ഹായ് ഓൾ. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. ഇതെൻ്റെ പുതിയ മെഷീനാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ബേസിക് പറയാം എന്ന് വിചാരിച്ചാണ് വന്നത്. ഞാനൊരു ബിഗിനറാണ്, എന്നാലും എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. ഇത് ജനോമി 2012 മോഡലാണ്. ഇപ്പോൾ ഞാൻ തൊട്ടതാണ് അതിൻ്റെ സ്റ്റിച്ചിൻ്റെ ടെൻഷൻ. ഇത് സ്റ്റിച്ച് ലെങ്ത്ത് കാണിക്കുന്നതാണ്. പിന്നെ ഇതിലൊരു 14 തരം സ്റ്റിച്ചസ് നമുക്ക് ചെയ്യാൻ പറ്റും. 14 വെറൈറ്റി ആയിട്ടുള്ള സ്റ്റിച്ച്. പിന്നെ ഈ കാണുന്നത് അതിൻ്റെ ബാക്ക് സ്റ്റിച്ചാണ്. ഇതാണ് നമ്മൾ നൂല് ഇടുന്ന സാധനമാണ്. നമുക്ക് താഴത്ത് പൊക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ താഴ്ത്തി വെക്കാം. ഇതാണ് അതിൻ്റെ പെഡൽ, അതിൻ്റെ വയറ്, അത് കണക്റ്റ് ചെയ്യാനുള്ള ഭാഗമാണത്. ഇത് നമുക്ക് ഒരു പ്ലഗിലോട്ട് കണക്റ്റ് ചെയ്യണം. ഈ ഭാഗം മെഷീനിൽ കണക്റ്റ് ചെയ്യാനുള്ള ഭാഗമാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് മെഷീനിൽ കണക്റ്റ് ചെയ്യാം. കണക്റ്റ് ചെയ്യുക നന്നായിട്ട് തന്നെ. ശേഷം നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് മെഷീനിലൊരു സ്വിച്ച് ഉണ്ട്, അതും ഓൺ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു ബൾബ് തെളിയും, ഒരു LED ബൾബ് തെളിയും. നമുക്ക് ഓൺ ചെയ്യുമ്പോൾ അത് തെളിയും, ഓഫ് ചെയ്യുമ്പോൾ അത് കെടും. ഇതാണ് പെഡൽ വെച്ചാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. പെഡൽ പ്രസ് ചെയ്യുമ്പോഴാണ് സ്റ്റിച്ചിങ് നമുക്ക് സ്റ്റാർട്ടാവുന്നത്. നമ്മൾ ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് സ്റ്റിച്ചാവും. ചെറുതായിട്ടല്ല, സ്പീഡ് കുറവായിരിക്കും. പിന്നെ കുറച്ചും കൂടെ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ നല്ല സ്പീഡിൽ സ്റ്റിച്ച് വരും. അതിൻ്റെ സ്പീഡ് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം പെഡലിൽ. അത് കാല് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ഇത് ബോബിൻ ഇടാനുള്ളതാണ്. ബോബിൻ നമുക്ക് നൂല് ചുറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അതുപോലെ ആ ഭാഗം നമുക്ക് മുകളിലോട്ട് വലിച്ചാൽ മുകളിൽ വരും. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ താഴേക്ക് പോകും. നമുക്ക് ബോബിൻ ത്രെഡ് ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ അതിനുള്ളിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോറേജ് സ്പേസിൽ അവർ തന്ന കുറച്ച് സാധനങ്ങളാണുള്ളത്. അതിൽ കുറച്ച് ബോബിൻ, നീഡിൽ, സിപ്പർ ഫൂട്ട്, അങ്ങനത്തെ കുറച്ച് 2-3 ഫൂട്ടുകൾ ഒക്കെ ഉണ്ട്. ബട്ടൺ ഹോൾ വെക്കാനുള്ളതുണ്ട്. ബ്ലൈൻഡ് ഹെം ഫൂട്ട് ഉണ്ട്. പിന്നെ നമുക്ക് നീഡിലുണ്ടായിരുന്നു. വേറെ കുറച്ച് 1-2 സാധനങ്ങളും കൂടെ ഉണ്ടായിരുന്നു അതിൽ. നമുക്കത് അതിൽ തന്നെ വെച്ച് തിരിച്ചെങ്ങനെ വെക്കുന്നത് നോക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചാൽ മതി. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ അത് കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. ഇനി നമുക്ക് അത് വീണ്ടും തുറന്ന് ബോബിൻ കേസ് നോക്കാം. അതിന് ആദ്യം നീഡിൽ മുകളിലോട്ടാക്കി വെക്കണം. ഈ ഭാഗം റൊട്ടേറ്റ് ചെയ്ത്
ഇപ്പോൾ കാണിച്ച പോലെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നീഡിൽ മുകൾ ഭാഗത്തേക്ക് വരും, താഴെ ആവില്ല. നമുക്കത് തുറക്കാം വളരെ ഈസിയാണ്. ജസ്റ്റ് ആ ഭാഗത്തൊന്ന് തൊട്ട് ഇങ്ങനെ തുറന്നാൽ അത് വരും. ഇനി നമുക്ക് ബോബിൻ കേസ് എങ്ങനെ എടുക്കാം എന്ന് നോക്കാം. ആ ഭാഗം ഇതുപോലെ ഈസിയാണ്. ഇനി അതുപോലെ തന്നെ അവിടെയുള്ളൊരു നോച്ചിലോട്ട് ആ മുകൾ ഭാഗം ആകുന്ന പോലെ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അത് അതിനുള്ളിൽ ലോക്കായിട്ടിരിക്കും. ഈസിയാണ്. ഇത് ഇതുപോലെ വെക്കും എടുക്കും ചെയ്യാം. ഇനി അത് അടച്ചു വെക്കാം. ഇങ്ങനെ ഇനി നമുക്ക് ബോബിനിൽ എങ്ങനെ ത്രെഡ് ചുറ്റാമെന്ന് നോക്കാം. ആദ്യം ഇതുപോലെ ആ ഹോളിലൂടെ നൂല് പുറത്തേക്കെടുത്ത് അത് പിടിക്കുക, കയ്യിൽ നന്നായിട്ട് പിടിച്ച് മറ്റേ സൈഡ് റൊട്ടേറ്റ് ചെയ്യുക. ബോബിനിൽ റൊട്ടേറ്റ് ചെയ്ത് ഒരു 3-4 റൊട്ടേഷൻ ചെയ്യണം. ഇതുപോലെ ഇനി നമുക്കത് നേരത്തെ പറഞ്ഞ പോലെ ആ ബോബിൻ ത്രെഡ് ചെയ്യേണ്ട ഭാഗത്ത് വെക്കാം. ഇനി അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അത് ആ സൈഡിലോട്ട് നീക്കണം. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അതിന് ആ സൈഡിലോട്ട് നീക്കി വെക്കണം. ശേഷം നേരത്തെ കാണിച്ച നമ്മുടെ ഇതുപോലെ നൂലൊന്ന് ജസ്റ്റ് ടേൺ ചെയ്ത് ബോബിനിൽ നൂല് ടേൺ ചെയ്ത് കൊണ്ടുവന്ന് അവിടെ വെക്കണം. ഇതുപോലെ ചെയ്യണം. ഇനിയാണ് നേരത്തെ പറഞ്ഞ ഹാൻഡ് വീല്, അതാ അങ്ങനെ പ്രസ് ചെയ്തിരിക്കുകയാണ്. ഇനി അതൊന്ന് മുകളിലേക്ക് പൊക്കണം. ഇതുപോലെ താഴ്ത്താനും പൊക്കാനും പറ്റും. അതൊന്ന് മുകളിലോട്ടാക്കണം. ഇനി ഓൺ ചെയ്ത് പെഡൽ ചെയ്യുക. കാല് വെച്ച് പെഡൽ കൊണ്ട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അപ്പോൾ നമുക്കിങ്ങനെ ബോബിനിൽ നൂല് ചുറ്റി വരും. ഇതുപോലെ ചുറ്റി വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര നൂല് ആവുമ്പോൾ നമുക്ക് നിർത്താം. അല്ലെങ്കിൽ അത് ഒരു ലിമിറ്റ് വരുമ്പോൾ അത് സ്വയം നിൽക്കുകയും ചെയ്യും. അതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് നിർത്താം. അതേ ഇതുപോലെ ഇപ്പോൾ ഞാൻ നിർത്തി. ഇനി അത് കഴിഞ്ഞ് നമുക്ക് നൂല് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആ ഭാഗം വീണ്ടും പ്രസ് ചെയ്ത് വെക്കാം. അതുപോലെ ബോബിൻ ഈ സൈഡിലോട്ടാക്കി എടുക്കാം. അവിടെ നിന്ന് തന്നെ എടുത്താൽ കിട്ടില്ല. അതങ്ങോട്ട് ആക്കിയിട്ട് എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. ഇതുപോലെ എടുത്താൽ കിട്ടില്ല. ഈ സൈഡിലോട്ടാക്കിയതിന് ശേഷം എടുത്താലേ കിട്ടൂ. ഇനി നമുക്ക് നൂലെങ്ങനെ സൂചി വരെ കോർക്കാമെന്ന് നോക്കാം. അതിനാദ്യം നൂലിതുപോലെ എടുക്കുക. നൂലെടുത്ത് അത് അവിടെ തന്നെയാണ് വെക്കേണ്ടത്. അവിടെ വെച്ച് ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഭാഗത്തിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുപോകണം. ഇതുപോലെ ആ ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം കൊണ്ടുപോകാൻ. ഇനി അതെടുത്ത് അതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരണം, താഴേക്ക് കൊണ്ടുവരണം. ഇനി അവിടെ ഒരു ഡയറക്ഷൻ കാണിക്കുന്നുണ്ട് താഴെ. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് മേലേക്ക്, അതിൻ്റെ താഴേക്കാക്കി ഇങ്ങോട്ട് മേലേക്ക് ഇതുപോലെ ചെയ്യാം. ഇനി അതവിടെ വെച്ച് ഞാൻ ഈ ഹാൻഡ് വീലൊന്ന് കറക്കുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊക്കുമ്പോൾ ഇവിടെ മുകളിലൊരു ഭാഗം കാണാം. നേരത്തെ നമ്മൾ കണ്ട ഭാഗത്ത് ആ മുകളിലോട്ട് വന്ന് അതിനുള്ളിലൂടെ ഇടണം. ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം.
അപ്പോൾ അതതിൻ്റെ ഉള്ളിലായി. ഇനി ഞാൻ നേരെ താഴേക്ക് വലിച്ചു കൊണ്ടുവരിക. നൂല് താഴേക്ക് കൊണ്ടുവന്ന് ഇനി ഞാൻ കാണിക്കുന്ന പോലെ ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ആക്കി കൊടുക്കുക. അതുപോലെ ഇതിങ്ങനെ. ഇനി അത് സൂചിയിൽ കോർക്കാം. ഇത്രയാണുള്ളത്, ഇത്ര സ്റ്റെപ്സാണുള്ളത്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഈ ബോബിൻ ത്രെഡ് ഇതെങ്ങനെ ബോബിൻ കേസിൽ വെക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ നേരത്തെ ആ ഹോളിലൂടെ വെച്ച നൂലിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുക. ഇനി ഇതുപോലെ സ്റ്റോറേജ് ഭാഗം തുറന്ന് നേരത്തെ കാണിച്ച പോലെ ബോബിൻ കേസ് എടുക്കുക. ഇത് അതിനുള്ളിൽ ഞാൻ ചെയ്യുന്ന പോലെ ജസ്റ്റ് ആ ഹോളിലൂടെ അതിനൊരു ബോബിനിലുള്ള ആ ഹോൾ ഭാഗം ബോബിൻ കേസിലുള്ള ആ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ജസ്റ്റ് അതിനുള്ളിൽ വെക്കുക. ഇതുപോലെ ഇങ്ങനെ നൂല് ഇതെങ്ങനെ വെച്ച് അതിനുള്ളിലോട്ടിടുക. ഇങ്ങനെ വെക്കുക. ശേഷം ഇതുപോലെ കൊണ്ടുവന്ന് കാണിക്കുന്ന പോലെ അവിടെ ഒരു നോച്ച് ഭാഗമുണ്ട്, അതിനുള്ളിലാക്കുക. ഇതുപോലെ ആക്കിയിട്ട് താഴേക്ക് വലിച്ച് വീണ്ടും അവിടെ ഒരു ഹോൾ ഒരു അതിലോട്ടാക്കുക. നമുക്കതിങ്ങനെ വലിച്ച് അതിന് ഇങ്ങനെ വലിഞ്ഞ് വരണം. അത് ടേണായി നൂലിങ്ങനെ വരണം. ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് നോച്ചിൽ വരുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് പ്രസ് ചെയ്യാം. ഇപ്പോൾ പ്രസ് ചെയ്തു. ഇനി നമുക്ക് നോക്കാം ആ നൂല് എങ്ങനെ ഈ നൂല് രണ്ടും ഒരുമിച്ച് മേലെ വരുന്നു. അതിനായിട്ട് ഈ ഹാൻഡ് വീൽ ജസ്റ്റ് ഇങ്ങനെ കറക്കുക. ഇതുപോലെ കറക്കി ആ കറക്കി ഇങ്ങനെ മേലോട്ട് മേലേക്ക് കൊണ്ടുവരിക. വീണ്ടും നീഡിൽ താഴേക്ക് കൊണ്ടുപോയി മേലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റേ നൂലും നമുക്ക് കിട്ടും. ഇങ്ങനെ പൊക്കി വെച്ച് ഈ മുകളിലുള്ള നൂലൊന്ന് വലിച്ചു കൊടുത്താൽ താഴെയുള്ള ബോബിനിലുള്ള നൂല് മുകളിലോട്ട് വരും. കണ്ടോ, ഇതുപോലെ വരും. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് രണ്ട് നൂലും മുകളിലുണ്ടാവും. ഇപ്പോൾ രണ്ടും ഉണ്ട്. താഴെയിൽ നിന്നുള്ള നൂലും മേലെ നിന്നുള്ള നൂലും കാണാം. എന്തോ രണ്ടും വേറെ വേറെ കാണാം. ഇത് താഴെ നിന്നുള്ളതാണ്. നമുക്കത് അടച്ചു വെച്ച് നമുക്ക് വേണ്ട സാധനങ്ങൾ വെച്ച് നേരത്തെ കാണിച്ച പോലെ പെഡൽ ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ കാണിച്ച പോലെ അതിൻ്റെ ടെൻഷനാണ്. ഇത് 4ലാണ് വെക്കാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് എല്ലാ സ്റ്റിച്ചിനും ഉള്ളതാണ്. നോർമൽ ബിയിലാണ്.
ഇനി നമുക്ക് 2, 3, 4 ലെങ്ത്തിനനുസരിച്ച് വെക്കാം. ഇതാണ് ബാക്ക് സ്റ്റിച്ച്. ബാക്കിലോട്ട് നമുക്ക് സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യാം.